ഹായ് സുഹൃത്തുക്കളെ, ഇത് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. സാഹസക്കാരനോട് നീ അസൂയപ്പെടരുത്, അവൻ്റെ വഴികളൊന്നും തിരഞ്ഞെടുക്കുകയുമരുത്. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 31-ാം വാക്യം. ഈ വാക്യം നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നന്മ വരുവാനുള്ളതാണ്. സാഹസം ചെയ്യുന്നതിനോട് ഇതിൽ പറയുന്നത് എന്താണ്? സാഹസം ചെയ്യുന്നതിനോടൊപ്പം നമ്മളും കൂടെ സാഹസം ചെയ്യാൻ പോകരുതെന്ന്. സാഹസം ചെയ്യുന്നവൻ ചെയ്തോട്ടെ, നമ്മളും അത് കണ്ടുപിടിക്കരുത്. ഇനിയൊരു ഗാനം കേൾക്കാം. ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാമേശുവിൻ കയ്യിലേൽപ്പിക്കാൻ നീ രക്ഷിതാവിനെ കാൺക പാവി, നിന്റെ പേർക്കല്ലയോ തോന്നുന്നീ രക്ഷകൻ. ധ്യാനപീഠമതിൽ കയറി ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക. ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാമേശുവിൻ കയ്യിലേൽപ്പിക്കാൻ നീ. ഇനി അടുത്ത ഗാനം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുമ്പോൾ സാധു ഞാനീശോണി തന്നെ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ല എൻ്റെ ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതുകുന്നു കരകേറി നടകൊള്ളുവാൻ രക്ഷകനൻ കാലുകൾക്കു വേഗമാ. തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടുന്നു. ആരുമേനിങ്കില്ലെന്നോ ഞാൻ ഏകനാ തീർന്നുവെന്നോ മാനസത്തിലാതിപൂർവ്വം. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്തിൽ ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയാ. കാക്കകളെ വിചാരിപ്പി, വിതയില്ല കൊയ്ത്തുമില്ല, ദൈവമവയ്ക്ക് വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നിടും. ഏറ്റവും സ്നേഹച്ചൂടോടപ്പവുമായി വന്നിടും. പത്മദ്വീപിൽ ഏകനായി ഞാൻ വസിച്ചാൽ സ്വർഗം തുറന്നെൻ്റെ പ്രിയൻ പ്രിയൻ വന്നിടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.